കാരണം ഇതൊരു നാടിന്റെ ഉത്സവമാണ്, ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, രോമാഞ്ചമാണ് മലയാളികൾക്കെന്നും, സോറി, ഒരു നാടിന് മാത്രമല്ല മലയാളികൾക്ക് എല്ലാവർക്കും രോമാഞ്ചം വരുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ശക്തികൾ ഒന്നിച്ച് അവർ കടലിലേക്ക് പോകുന്ന ആർപ്പുവിളികളോടെ പ്രാർത്ഥനയോടെ പോകുന്ന കാഴ്ച. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. കണ്ടപ്പം എന്താ നല്ല കൂട്ടുകാർക്ക് നല്ല സമ്പത്തോണ്ട് നിറയും. മാതാവ് അനുഗ്രഹിച്ച് അവരെല്ലാരെയും സമ്പത്തോണ്ട് നിറയും. നിന്റെ കൃപ കൊണ്ട് നിറക്കണേന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇപ്പൊ ഇവിടെ നിന്ന് ഞങ്ങൾ അത്രയ്ക്കും അങ്ങ് സന്തോഷമായിരുന്നു. ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് കാണാൻ വരുന്നത്. കണ്ടതിൽ നല്ല സന്തോഷമായി. 1,00,000 രൂപ 2,00,000 രൂപ എണ്ണ അടിച്ച് അവര് പോകുന്നത്. നമ്മളെ മീൻ പിടിക്കുന്നവർ മാത്രമല്ല, ഇതുകൊണ്ട് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ, ഇത് വിറ്റ് ജീവിക്കുന്നവര്, പിന്നെ ഇവിടെ വന്ന് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവര്, ഒരുപാട് ആളുകളാണ് മീൻപിടുത്ത മേഖലയിൽ ജീവിക്കുന്നത്. ഇത് പിടിക്കാൻ പോകുന്നവർ മാത്രമല്ല, മത്സ്യസമ്പത്ത് കൊണ്ട് നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചെയ്യാൻ പോകുന്നവർക്കും വാഹനത്തിലുമല്ല, ഇന്ന് നാളെ നേരം വിളക്കുമ്പം ചരക്കും കൊണ്ടുവരും. ചെമ്മീൻ നിറയും, ഇവിടെ ഹാർബർ മൊത്തവും നിറഞ്ഞിരിക്കും. നമസ്കാരം, കൊട്ടാരക്കര ലൈവ് ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ശക്തിവളങ്ങര ഹാർബറിലാണ് കേട്ടോ. ഇവിടെ വരാൻ ഒരു കാര്യമുണ്ട്. അതായത്, കഴിഞ്ഞ 52 ദിവസത്തിന് ശേഷം നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ശക്തിയായിരിക്കുന്ന, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം എല്ലാമെല്ലാമായ നമ്മുടെ സ്വന്തം മത്സ്യത്തൊഴിലാളികൾ, അവർ കായലിൽ നിന്ന് വീണ് കടലിലേക്ക് പോകുന്ന കാഴ്ച, ബോട്ടുകൾ ഒന്നിച്ച് പോകുന്ന ആ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ശക്തിവളങ്ങര ഹാർബറിലെത്തിയത്. അപ്പോൾ എന്തായാലും വളരെ അടിപൊളി കാഴ്ചയാണ്. ഏകദേശം 1,000,000 ബോട്ടുകൾ ഒന്നിച്ച് കടലിലേക്ക് പോകുന്ന കാഴ്ച. ഇതൊരു മത്സരം കൂടിയാണ് കേട്ടോ. ഏറ്റവും ആദ്യം പോകുന്ന ബോട്ടിനും ഏറ്റവും ആദ്യം തിരിച്ചെത്തുന്ന ബോട്ടിനും ഇവിടെ സമ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ രാത്രി 12 മണിക്ക്, അതായത് കൃത്യം 12 മണിക്ക് തന്നെ ഇവിടെ കൊല്ലത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഈ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ നാളുകളിലൊന്നും നിങ്ങൾ കണ്ടു കാണത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഇതൊരു നാടിൻ്റെ ഉത്സവമാണ്, ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, രോമാഞ്ചമാണ് മലയാളികൾക്കെന്നും, സോറി, ഒരു നാടിന് മാത്രമല്ല മലയാളികൾക്ക് എല്ലാവർക്കും രോമാഞ്ചം വരുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ശക്തികൾ ഒന്നിച്ച് അവർ കടലിലേക്ക് പോകുന്ന ആർപ്പുവിളികളോടെ പ്രാർത്ഥനയോടെ പോകുന്ന കാഴ്ച. എന്തായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം റിൻഡോ റജി. അപ്പോൾ കാഴ്ചകളൊന്നും കണ്ടല്ലോ. ഞങ്ങൾ അതിനും വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്ന സാഗരധാര അമ്മ എല്ലാ മക്കളെ അനുഗ്രഹിച്ച് വിട്ടേക്കുക. എല്ലാവർക്കും മീൻപിടുത്തക്കാർക്ക് പ്രത്യേകിച്ച് വേണ്ട പ്രതീക്ഷകൾ ഈ സമയത്താണ്. അതെ, മൺസൂൺ കാലമല്ലേ, വളരെ ആഗ്രഹിച്ച് പോവാണ്. അതെ. അപ്പോ ഈ കഴിഞ്ഞ 52 ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് വളരെ വിഷമമായിരുന്നു. എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളും തന്നെ, ഈ ഒരു വരവല്ലേ ഉള്ളൂ. ഈ മീൻപിടുത്തക്കാരുടെ വരവ് ഇതാണല്ലോ. മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു? ഇല്ല, ഞാൻ ഉള്ള കഴിഞ്ഞ വർഷത്തെ പണി എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷം നമുക്ക് കൂടുതലായിട്ട് മീൻ കിട്ടുമ്പോഴേ അതിനുള്ള വില കിട്ടത്തില്ല. അത് ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ്. ഇപ്പം തന്നെ ഇവിടെ പോയിട്ട് വന്നാൽ കിളിമീനുമായിട്ട് വന്നാൽ നമുക്ക് കാണാം കരിക്കാടി ചെമ്മീൻ, ഈ കിളിമീൻ അങ്ങനെയൊക്കെ അത് ഈ ജാസ്തിയായിട്ട് വന്നിരുന്നാൽ പിന്നെ ഇതിന് വലിയ ഡിമാൻഡൊന്നും ഇല്ല. അവസാനം നടന്നത് ഈ ശംഖിന്റെ പണിയൊക്കെ ആണല്ലേ? ആ ശംഖിന്റെ പണിയാണ്. അതെങ്ങനെ ഉണ്ടായിരുന്നു? അതിനൊക്കെ വില ഉണ്ടായിരുന്നോ? അതോ അത് പണി കിട്ടിയവർക്ക് തെറ്റില്ലാതൊക്കെ കിട്ടി, ഇല്ലാത്തവർക്ക് വളരെ മോശം തന്നെ. അവസാനത്തെ ശംഖിന്റെ പണി. അതെ അതെ. ഈ ബോട്ടുകാർ വളം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ? ബോട്ടുകാർ വളം കൊണ്ടുവരുന്നതെന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന്റെ രീതിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അത് അവരെതിർക്കുന്നത് ഒരു തെറ്റ് നടപടിയാണ്. നമ്മളിത് തീർച്ചയായിട്ടും നമ്മൾ വേസ്റ്റ് നീക്കിക്കളയുന്ന സാധനമാണ്. ഈ കിഴക്കത്തെ വളം എന്ന് പറയുമ്പോൾ പറയാം മീന് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ പടിഞ്ഞാറത്തെ വളങ്ങളെന്ന് പറഞ്ഞത് അത് നമുക്ക് അവിടെ കളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കഥയും ഉള്ളതല്ല. അതെ അതെ. ശരി. അപ്പൊ അതിന് അതിൻ്റെതായ ഒരു പൈസ ലാഭം കിട്ടുമല്ലേ സാമ്പത്തികം? ആ നമുക്ക് ഇപ്പോഴത്തെ ഡീസൽ വില വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ചെലവിനുള്ള ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. പക്ഷേ ഈ വളത്തിൻ്റെതെങ്കിലും നമുക്ക് ഈ തൊഴിലാളികൾക്ക് ഇതിൻ്റെ ഉണ്ടാക്കപ്പെട്ടാക്കും അതിൻ്റെതെങ്കിലും ഒരു ഓഹരി കിട്ടും. ശരി. അപ്പൊ കഴിഞ്ഞ വർഷം പൊതുവെ മൊത്തത്തിൽ നമ്മൾ ബോട്ടുകാരെ എടുത്ത എങ്ങനാ ബോട്ടുകാരുടെ? ഇതേ മീൻപിടുത്ത മേഖല എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തില്ല. കിട്ടുന്നവരും കാണും, കിട്ടാത്തവരും കാണും. ഒരുപാട് പ്രസ്ഥാനങ്ങൾ അതപ്പതിച്ച് പോകുന്നത് കിട്ടാതെ വരുമ്പോഴാണ്. ഇപ്പോഴത്തെ ചിലവ് കൂടുതലാണ് ഇത് പോയിട്ട് വരുമ്പോഴത്തേക്ക്. അങ്ങനൊന്നും ഇല്ല സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങളൊന്നുമില്ല. അങ്ങനൊന്നും ഇല്ല. ഈ ഒരു പ്രസ്ഥാനം നമുക്ക് എന്തെങ്കിലും കടൽ വെച്ച് തന്നെ ഒരു ജീവനോപാധി നഷ്ടപ്പെട്ടു പോയാൽ പോലും ഇത് ഉണ്ടാക്കപ്പെട്ട് നശിച്ചു പോയാൽ ഒന്നും കിട്ടാതില്ല. ഇവിടെ തന്നെ നമ്മുടെ ഈ തെക്കേശം ഒരു ബോട്ട്, ഒരു പുതിയ ബോട്ടാണ് ഈ നഷ്ടപ്പെട്ടു പോയിട്ട് സർക്കാരിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഞാൻ ഒരു കണ്ടൊരു കാഴ്ചയാണ്, അതായത് ഇത്രയും ബോട്ടുകൾ പോകുമ്പോൾ അവിടെ നിന്ന് അമ്മമാരൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ മീൻ പിടിക്കുന്നവർ മാത്രമല്ല ഇതുകൊണ്ട് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ ഇത് വിറ്റ് ജീവിക്കുന്നവര്, പിന്നെ ഇവിടെ വന്ന് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവര്, ഒരുപാട് ആളുകളാണ് മീൻപിടുത്ത മേഖലയിൽ ജീവിക്കുന്നത്. ഇത് പിടിക്കാൻ പോകുന്നവർ മാത്രമല്ല. ഇല്ല, അങ്ങനൊന്നും ഇല്ല. എത്ര രൂപ വില എന്ന് പറഞ്ഞാലും നമുക്ക് ഈ പ്രസ്ഥാനങ്ങൾ പോയേ പറ്റത്തുള്ളൂ. അത് സർക്കാരിന് അറിയുകയും ചെയ്യാം. നമ്മുടെ ദാരിദ്ര്യവും നമുക്കൊരു തൊഴിൽ കിട്ടണമെന്നുള്ള ഒരു ഇതൊക്കെ കൊണ്ട് നമ്മൾ പോയേ പറ്റത്തുള്ളൂ. അതെ അതെ. എത്ര വർഷമായിട്ട് ചേട്ടൻ ഇത് തൊഴിൽ ചെയ്യുന്നത്? ഞാനിപ്പോ 10-32 വർഷമായി. 32 വർഷമായിട്ടുണ്ട്.